ഹലോ ഫ്രണ്ട്സ്, വർക്കൗട്ട് ആൻഡ് ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ യാത്ര ശ്രീലങ്കയിലെ മധു റിവറിലേക്കാണ്. അവിടെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധു റിവർ ബോട്ട് സഫാരിയാണ്. അതുപോലെ തന്നെ ബോട്ട് സഫാരി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് അവിടെ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ബോട്ട് സഫാരി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളുള്ളതെന്ന് പുള്ളിക്കാരൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ടെമ്പിൾ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ 64 ഐലൻഡാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കണ്ടൽക്കാടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുകൂടെയൊക്കെ നമുക്ക് ബോട്ടിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ദ്വീപിലെ പ്രധാനപ്പെട്ട ഇതാണ് സിനമൺ. അതായത് നമ്മുടെ നാട്ടിലെ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന സിനമൺ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ സിനമൺ ടീ, സിനമൺ പൗഡർ, പിന്നെ അതുപോലെ തന്നെ ഫിഷിങ്ങിൻ്റെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്കെന്താ ഫിഷ് മസാജ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ചെമ്മീൻ പിടുത്തം എന്ന് പറയുന്നത്. അതായത് ഒരു ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് യാത്രയിലേക്ക് പോകാം. The biggest island we call Madu. Here living more than 300 families. Some island, some people, most are living there. Everything you can cover. Back to here, end of the tour, you can see Indian Ocean and the river there. We call Delta. Not Coron Delta, and back to our place. പുള്ളിക്കാരൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിവറിൽ ഏറ്റവും വലിയ ഐലൻഡാണ് മാധു. അവിടെ ഏകദേശം 300ഓളം ഫാമിലി ഇപ്പം താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിവർ ഇന്ത്യൻ ഓഷ്യനുമായി കൂടിച്ചേരുന്നുണ്ട്. ആ ഒരു സ്ഥലത്തിന് പറയുന്ന പേരാണ് ഡെൽറ്റ എന്ന്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ഒരുപാട് രാജ്യത്ത് കറൻസികളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ 1000-500 ഉണ്ട്. പക്ഷേ ഇപ്പോൾ 1000-500 കിട്ടിയിട്ടൊന്നും കാര്യമില്ല. കാരണം ഇതൊക്കെ നമ്മുടെ മോദി പണ്ടേ നിരോധിച്ചതാണല്ലോ. അപ്പോൾ ഇവിടെ ടിക്കറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത് $20. ആ $20 നമുക്ക് ബോട്ട് സഫാരി, അതുപോലെ തന്നെ ഫിഷ് മസാജ്, അതുപോലെ തന്നെ അവർ സിനമൺ ഐലൻഡിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. എന്നാൽ നമുക്ക് നേരെ മധു റിവർ ബോട്ട് യാത്രയിലേക്ക് പോകാം. അപ്പോൾ കോമൺ ആയിട്ട് മധു റിവർ എന്നാണ് പറയുന്നതെങ്കിലും ശരിക്കും മധു ഗംഗ റിവർ എന്നാണ്. അപ്പോൾ നമുക്കുള്ള ബോട്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ അവിടെ തന്നെയുണ്ട്. ശ്രീലങ്കയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ചൂസ് ചെയ്യുന്ന മറ്റൊരു ആക്ടിവിറ്റിയാണ് ഈ മധു റിവർ ബോട്ട് യാത്ര എന്ന് പറയുന്നത്. ഈ പുഴയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് കണ്ടൽക്കാടുകളാണ് ഇതിൻ്റെ സൈഡിൽ മൊത്തമുള്ളത്. അപ്പോൾ നമ്മൾ ബോട്ടിൽ യാത്ര പോകുമ്പോൾ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെയൊക്കെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ആ ദൂരെ കാണുന്നതാണ് ഈ റിവറും ഇന്ത്യൻ ഓഷ്യനും തമ്മിൽ കൂടിച്ചേരുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുഴയുടെ നടുക്ക് ഒരുപാട് പാലങ്ങളുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഞങ്ങളെന്താ തലയൊക്കെ താഴ്ത്തി വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. തല ഉയർത്തി ഇരിക്കാൻ വേണ്ടി പറ്റില്ല. ഉയർത്തി ഇരുന്നിട്ടുണ്ടെങ്കിൽ പാലത്തിനടിച്ച് തലയുടെ കാര്യത്തിലൂടെ തീരുമാനമാവും. Srilanka, we have 6 Ramsar wetland. 6 Ramsar wetland declared on 2008 by the World Ramsar Organization. This is second largest Ramsar wetland, but this is the most tourist attraction wetland in Sri Lanka. In here we have more than so many kind of fishes. We can see the mangroves. On the way you can see the prawns farms. Then step by step I will show you. Then you can see the Cinnamon Island temple. Everything I will show you. Cinnamon Island. That island, yeah. We have the good cinnamon. That island people doing the main livelihood cinnamon. But all in here 64 island. But all island people doing the main livelihood is fishing. For the fishing they using traditional method for the fishing. On the way you can see. Okay. ശ്രീലങ്കയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്നാണ് മധു റിവർ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് മീൻപിടുത്താണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്, സിനമൺ ഐലൻഡ്. അവിടുന്ന് എന്താ നല്ല ബെസ്റ്റ് ക്വാളിറ്റിയുള്ള സിനമൺ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. ഇതാണ് പറഞ്ഞത് ഇവിടുത്തെ കണ്ടൽ കാടുകൾ. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടൽ കാടിൻ്റെ ഇടയിലൂടെ ബോട്ട് പോകുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ ഇപ്പോഴും നമ്മുടെ ബോട്ട് പോകുന്നത് കണ്ടൽ കാടിൻ്റെ ഇടയിലൂടെയാണ്. അപ്പോൾ ചെറിയൊരു വഴിയുണ്ട്, അതിൻ്റെ ഇടയിലൂടെയാണ് ബോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ നോക്കിയും കണ്ടിരിക്കുക, ഇല്ലെങ്കിൽ എന്താ അത് നമ്മുടെ ദേഹത്ത് തട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയൊരു വഴിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പോൾ ഈ ബോട്ട് പോകുന്നത്.
ഈ റിവറിൽ ഒരുപാട് ചെറിയ ചെറിയ പാലങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മുടെ രണ്ടാമത്തെ പാലമാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴൊക്കെ നമ്മൾ തല താഴ്ത്തി നിൽക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അത്രയും ഹൈറ്റ് ഉള്ളൂ. ഇപ്പോഴും നിങ്ങൾക്ക് ബോട്ട് പോകുന്നത് കാണാം, ചെറിയൊരു ഹൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ തലയോർത്ത് നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും തല പാലത്തിന് മുട്ടും. ഇതിപ്പോഴും മൂന്നാമത്തെ പാലാണ്. അപ്പോൾ മഴയുള്ള ടൈമിൽ എന്തായാലും നമ്മൾക്ക് ഇതിലൂടെ പോകാൻ വേണ്ടി പറ്റില്ല. കാരണം മഴയുള്ള ടൈമിൽ പാലത്തിൻ്റെ ആ ഹൈറ്റ് വരെ വെള്ളം ഉണ്ടാകുന്നതാണ് ഇവർ പറഞ്ഞത്. ഏതായാലും നമ്മൾ വന്ന ടൈം ഇപ്പോൾ നല്ല ടൈമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ബോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഇതിപ്പോൾ 4ാമത്തെ പാലാണ് ഈ വരുന്നത്. ഈ പാലത്തിന് പിന്നെ കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തല താഴ്ത്തേണ്ടി വന്നില്ല. എന്നാൽ പേടി കാരണം എല്ലാവരും തല താഴ്ത്തിയിട്ട് തന്നെയാണ് പാലം കഴിയുന്നത് വരെ നിന്നത്. ഇവിടെ ഓരോ സ്ഥലത്ത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരാൾ തോണിയിൽ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് തന്നെ ഫിഷിംഗ് തന്നെയാണ്. Endemic plants, yes. Kerala, Bovidia, Ratmal. Only Sri Lanka you can see that plants. Oh, and endemic birds also here. And endemic fish. And endemic animals also. Yeah. It's a good. In this place we have the good ecosystem. Good biodiversity place. Snakes here? Snakes, many snakes. Python. Big one, yes. See, this place we call prawns farm. This is a prawn farm. The night time, fishermen lead the lamp, and the prawns come towards the light at the night time. After that, they cannot go back. They are stuck inside. It's a trap. Morning time, fishermen collect the prawns. We call this one the lagoon. Lagoon prawns very sweet. Very famous sweet. Lagoon sweets. ഇതാണ് ചെമ്മീനെ പിടിക്കുന്ന സ്ഥലം. ഓൾറെഡി അത് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു പുള്ളിക്കാരൻ. അതായത് ഇവിടെ രാത്രി അവർ വിളക്കൊക്കെ കത്തിച്ച് വെച്ച്, അപ്പോൾ ആ ഒരു ലൈറ്റിൽ ചെമ്മീനെ അട്രാക്റ്റ് ചെയ്തിട്ട് ഇവിടത്തേക്ക് വരും. അതൊരു ട്രാപ്പാണ്. പിന്നെ അതിന് പുറത്തേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. എന്നിട്ട് രാവിലെ വന്നിട്ട് കളക്ട് ചെയ്യുകയാണ് പതിവ് എന്നാണ് പറയുന്നത്. ഇവിടുന്ന് പിടിക്കുന്ന ചെമ്മീൻ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ലഗൂൺ പ്രോൺസ് എന്നാണ് പറയുന്നത്. അത് ഭയങ്കര സ്വീറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് നോക്കാം. 64 island. Okay, totally 64 island. And 6 island have a living in people inside. That's why too famous in Sri Lanka is Madu River. Okay, in the island people depending, they will doing the job, collecting the prawns. This is the prawns farm, collecting the prawns and catching the fish, especially doing the cinnamon. Especially island cinnamon is 100% pure, no chemical, no dust. Okay, that's why too very famous in Sri Lanka, island cinnamon also. Okay, and other island people doing the work is the some other smaller job also. One island have one school. That school have a grade 1 to grade 11 classes. Grade 1 to 11. Okay, then after they want to go high school, they have two islands joining the one of the bridge. That bridge is the longest 800 meters. They will walk in the 800 meters and 2 kilometers also the walking to go city during the high school. Daily they will walk in 3 kilometers, almost 3 kilometers. Okay? അപ്പോൾ ഈ ഐലൻഡിനെ കുറിച്ചിട്ടുള്ള മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് മീൻപിടുത്തവും അതുപോലെ തന്നെ സിനമണാണ്. അതായത് പ്യുവർ സിനമൺ ഇവിടെ കിട്ടുന്നതാണ് പറയുന്നത്. ഏതായാലും നമ്മൾ സിനമൺ ഐലൻഡിൽ പോയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഇപ്പോൾ നമ്മൾ വീണ്ടും ഒരു കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു ബോട്ടിന് പോകാനുള്ളൊരു വഴിയേ ഉള്ളൂ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്കൂടെ. ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളെന്താ നോക്കി കണ്ടിരിക്കുക, ഇല്ലെങ്കിൽ നമ്മളെ ദേഹത്തും തലയിലൊക്കെ ഇത് മുട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും ഈ ബോട്ട് യാത്ര സംഭവം അടിപൊളിയാണ്. നമുക്കിനി ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും ഫാമിലീൻ്റെ കൂടെ ആയാലും നമുക്ക് നല്ല പോലെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ കണ്ടൽക്കാടിൻ്റെ ഇടയിലേക്കൂടെ പോയി കിട്ടിയ ചാൻസല്ലേ വെച്ച് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നമുക്ക് കണ്ടൽക്കാടിൻ്റെ പുറത്തേക്ക് വരണം. ഇനി പുറത്തേക്ക് വന്നിട്ട് വേണം ബാക്കിയുള്ള കാഴ്ചകൾ കൂടെ കാണാൻ വേണ്ടിയിട്ട്. ഈ റിവർ വെച്ചിട്ടുണ്ടെങ്കിൽ പരന്ന് കിടക്കുക, ഒരു അന്തും കുന്തും ഇല്ലാതെ ഇങ്ങനെ കിടക്കുക. നമ്മൾ വിചാരിക്കുക ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ വഴി മനസ്സിലാവുമെന്ന്.
നാല് ഭാഗത്ത് നോക്കിയാലും കാട് പോലെ ഇങ്ങനെ കണ്ടൽക്കാടുകളുണ്ട്. പിന്നെ എന്താ കുറേ വഴികളും. ഈ കാണുന്നതൊക്കെ കണ്ടോ, ഇതൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ കൊറോണ ഒക്കെ കാരണം ഇപ്പം അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും മീനിനൊന്നും പിടിക്കാറില്ല. അതുകൊണ്ടാണ് കുറേയൊക്കെ നശിച്ചു പോയി. ഇനിയിപ്പോൾ അവർ വീണ്ടും വന്നിട്ട് വീണ്ടും കെട്ടേണ്ടി വരും ഇതൊക്കെ. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ പുഴയുടെ നടുവിലൊരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത്. ആ അമ്പലത്തിൻ്റെ അകത്ത് സരസ്വതിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ദ്വീപിലുള്ള ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ട് പണിത അമ്പലമാകാം. അമ്പലത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഇങ്ങനൊരു അമ്പലം ഇവിടെ ഉണ്ടെന്നേ അറിയുള്ളൂ. ഇതാണ് നേരത്തെ പറഞ്ഞ 800 മീറ്റർ നീളമുള്ള പാലം. അതായത് 2 ദ്വീപുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു പാലമാണിത്. കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിന് പോകണമെങ്കിൽ ഈ ദ്വീപിൽ നിന്ന് 800 മീറ്റർ നീളമുള്ള ഈ പാലം നടന്ന് മറ്റേ ദ്വീപിലെത്തിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾക്കൊരു ബുദ്ധൻ്റെ പ്രതിമ കാണാൻ, നല്ല വെള്ള നിറത്തിലുള്ളത്. 1803 ബോധവൽക്കരിച്ചതായി അറിയപ്പെടുന്ന അമരപുര നികായ എന്ന ബുദ്ധിയോഗി ഈ തുരുത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ഈ ദ്വീപിലെയും ഈ പുഴയിലെയും ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ നമ്മൾ എത്തിച്ചേരാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നതാണ് സിനമൺ ഐലൻഡ്. ഈ ഒരു ഐലൻഡിൽ വെച്ചിട്ടാണ് ഇവർ സിനമൺ ഉണ്ടാക്കുന്നത്. ഒരുപാട് സിനമൺ മരങ്ങൾ ഇവിടെയുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാറുമുണ്ട്. ഈ ഐലൻഡിൽ മെയിനായിട്ടുള്ളത് സിനമൺ ഐലൻഡാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കായി ഒരു ഫിഷ് മസാജിങ്ങും കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബോട്ടൊക്കെ സൈഡാക്കി നിർത്തി മരത്തിനെ കൊണ്ടടിച്ചൊരു പാലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് വേണം സിനമൺ ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ ഓല കൊണ്ട് മേഞ്ഞതും മണ്ണുകൊണ്ടും മരങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ കുടിലുകളാണുള്ളത്. Light in the lamp or candle also, and they put the water and little bit the cinnamon oil. Okay, that then smell will come. Yeah, very good smell inside the room and bathroom also. The aromatherapy. What it is called? Aromatherapy, that's the one. Aroma. Can you smell it? This is the cinnamon leaf. If you like to eat the little bit, good taste. This one? Try. Okay? Cinnamon bark have 2 layers. We will clean the first layer because first layer have some dirty things, sand, muddy, something. That's why we will clean the first layer. Clean in one, we will use it for the fertilizer. Yeah, that's why I told you island cinnamon 100% pure, no chemical, no dust. That's clean in one also. We will use him for the compost and fertilizer like this. Okay, clean the first layer because somewhere have the cinnamon black color.
Especially Ceylon cinnamon is not black color. Ceylon cinnamon is the light brown. Reason we will clean the first layer. With first layer cinnamon, definitely black. Okay, cassia cinnamon, cassia. Massage. Yeah. We want to feel out. Easily to feel out the cinnamon. Completely remove the. Yeah, easily to easily. Then after we can easily to the remove. So this is cinnamon. Yeah. Hello. ഗോതൂർ അത് പോയിട്ട് വെട്ടണം പുള്ളമാട്ടൊക്കെ വെട്ടണം මම එළියේ ඉන්නවා බලන්න කොල්ල දීලා මම ඉන්න බලන්න ක්‍රීබ් නම් ගියට කවන්නේ අපි දැන් ක්‍රීබ් ඉන්නේ කොහමද ඉන්නේ බලන්න හරි And someone making the small toothpicks also. Okay. Hello. And when you get in the angry, you want to hit someone, can use for this also, no problem. Other big companies the using for transport the Arabic country and like this country. Then packing like this, sir. The smaller pieces we will keep it inside the biggest piece inside. Then after we will dry 8 days without sun. Without sun, day and Without day. sun? Yeah, because sun is the burning to good things. That's why we can't use the sun. That's the dry one. This is the cinnamon oil. Cinnamon oil. From the cinnamon leaf. Okay. Can you touch here? Other side. Yeah. Enough to little bit. Very strong one. Okay. When you get time, you can apply behind the leg and your behind the ear also. Okay, and mostly some people have the toothpaste. A small cotton button, keep it put inside, and little bit put in your the teeth. Teeth pain. Only few seconds. Your pain is controlled. Okay, when you get the nose block tie. Hot water bucket and 2-3 dot the cinnamon oil, cover in the towel, inhaler. Before the Ayurvedic system. Okay. We can't make in the cinnamon tea. Okay. This is the cinnamon powder, sir. Cinnamon powder and one is teacup. You can use 2 spoons the cinnamon powder. Without sugar, you can make it, and blood sugar and blood pressure, also cholesterol controlling. Okay, and you know bee honey and cinnamon powder mixed together early morning, empty stomach. You can eat. Cholesterol definitely controlled. Okay, and this the cinnamon bark using for the cooking purpose. Okay, dal, chicken, any curry you can use for this one. The cinnamon oil. Okay, I told you. Very strong. Yeah, very strong. You can buy it. ഇതാണ് സിനമൺ ട്രീ. ഇതിൽ നിന്നാണ് കമ്പുകൾ കട്ട് ചെയ്തിട്ട് സിനമൺ ഉണ്ടാക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഏതായാലും ഫിഷ് മസാജിലേക്ക് പോവാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. Before you were working in other country? Dubai. How long? 2 years. കടിക്കുന്നുണ്ടാ? നല്ല കടിക്കണോ? പിന്നെ കാലകത്ത് വെക്ക്. അവിടെ വന്നില്ലേ? ഇവിടെ എല്ലാം വന്നോ? അയ്യോ ഇക്ലയാണ്. എങ്ങനെയുണ്ട്? അടിപൊളി. ആ ഇരിക്കി നല്ല സൂപ്പറാ. നിന്റെ ഫോട്ടോ എടുത്തേ. കുറച്ച് അപ്പുറത്തോട്ട് നീ
കാലിന്റെ അടിയിൽ മാത്രമേ ചെയ്യിപ്പിക്കുള്ളൂ. മീനെ കിട്ടിയ ഒരു വില്ലൻ ഉണ്ടാവും വന്ന് ഒറ്റക്കടി. മീനും വേണം, പുളകിതനാവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുളകിതനാവും. ക്യാമറ ചാടുക, നീയും ചാടുക. അങ്ങനെ മധു റിവർ ബോട്ട് സഫാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രീലങ്കയിൽ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ മധു റിവർ ബോട്ട് സഫാരി എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കൊറോണ ആയതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വളരെ കുറവായിരുന്നു. ഇതൊരു കോഫി ഷോപ്പാട്ടോ, അതായത് നമുക്ക് ജ്യൂസും അത്യാവശ്യം സ്നാക്സും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടൈപ്പ് ഒരു കോഫി ഷോപ്പാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നോർമലി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ നല്ല കച്ചവടമൊക്കെ ഉണ്ടാകുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോഴൊക്കെ നോർമലാകുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ശ്രീലങ്ക വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ മധു റിവർ ബോട്ട് സഫാരി ചെയ്യുക. ഇതൊരു റെസ്റ്റോറൻ്റാണ്, ഇപ്പോഴും പൂട്ടിയിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു സാധനത്തിന് കാണാം. നമ്മുടെ നാട്ടിൽ നമ്മൾ ഉടുമ്പ് എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ അതല്ല അതിൻ്റെ പേര്. ഏകദേശം നമ്മുടെ നാട്ടിലെ ഉടുമ്പിനൊക്കെ പോലെയുള്ളൊരു ജീവിയാണ്. നല്ല തടിയും നല്ല സൈസൊക്കെ ഉണ്ട് സാധനം. ഒരു മുതലി ഉടുമ്പും മിക്സ് ആയിട്ടുള്ളൊരു സംഭവം പോലെ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി. ഇവിടെ പുഴയിലൊക്കെ ഒരുപാട് എണ്ണത്തിന് കാണാൻ വേണ്ടി പറ്റുമെന്നാണ് പറഞ്ഞത്. ഇതാണ് ഈ മധു റിവറും ഇന്ത്യൻ ഓഷ്യനും കൂടെ കൂടിച്ചേരുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഫൈനലി പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ ശ്രീലങ്കയിലെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. അതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ തൽക്കാലത്തേക്ക് ബൈ.